കേരളയിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആദ്യമേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെൽ ഐക്കണും പ്രസ് ചെയ്യുക. CBSE 10 പ്ലസ് ടു പരീക്ഷകൾ റദ്ദാക്കി. കോവിഡ് പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച പരീക്ഷകൾ July 1 മുതൽ 15 വരെ നടത്താനായിരുന്നു CBSEയുടെ തീരുമാനം. ഇതിനെതിരെ ഒരു കൂട്ടം രക്ഷിതാക്കൾ സമർപ്പിച്ച ഹർജിയിലാണ് നിലപാട്. ഇന്റേണൽ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫലം പ്രഖ്യാപിക്കുക. 10ാം ക്ലാസ്സിലെ പരീക്ഷകൾ പൂർണ്ണമായും റദ്ദാക്കി. പ്ലസ് ടു പരീക്ഷകൾ മറ്റൊരവസരത്തിൽ നടത്തും. സെപ്റ്റംബറിൽ അടുത്ത അധ്യയന വർഷം ആരംഭിക്കുമെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശത്തെ തുടർന്ന് രഹന ഫാത്തിമയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വീട്ടിലെത്തി. രഹന സ്ഥലത്തില്ലാത്തതിനാൽ അറസ്റ്റ് നടന്നില്ല. സാമൂഹിക മാധ്യമങ്ങളിൽ നഗ്ന വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിലാണ് നടപടി. കുട്ടികൾക്ക് മുന്നിലുള്ള നഗ്നതാ പ്രദർശനം കൂടി ഉൾപ്പെട്ട സംഭവത്തിൽ പോക്സോ നിയമപ്രകാരം രഹനയ്ക്കെതിരെ നടപടി വേണമെന്ന് ബാലാവകാശ കമ്മീഷൻ പോലീസിനോട് നിർദ്ദേശിച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് മുൻപിൽ നഗ്നതാ പ്രദർശനം നടത്തുന്നതും അത് പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതും കുറ്റകരമാണ് എന്ന പരാതി ഉയർന്നതോടെയാണ് നടപടി. സാമൂഹിക അകലം പാലിക്കാതെ പ്രദർശന ടെന്നീസ് ടൂർണമെന്റ് നടത്തി വിവാദത്തിലകപ്പെടുകയും കോവിഡ് ബാധിക്കുകയും ചെയ്ത ലോക 1-ാം നമ്പർ ടെന്നീസ് താരം നൊവാക് ജോക്കോവിച്ചിനെ ന്യായീകരിച്ച് മാതാപിതാക്കൾ. ടൂർണമെന്റിനിടെ കളിക്കാർക്കടക്കം കോവിഡ് പകരാൻ കാരണക്കാരൻ മറ്റൊരു കളിക്കാരനാണെന്ന് പിതാവ് ശ്രജൻ ജോക്കോവിച്ച് പറഞ്ഞു. 3 കളിക്കാർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ടൂർണമെന്റ് റദ്ദാക്കിയിരുന്നു. ടൂർണമെന്റിൽ പങ്കെടുത്ത ഗ്രിഗോർ ദ്രിമിത്രോവ് ആണ് രോഗം പടർത്തിയത് എന്നാണ് ജോക്കോവിച്ചിന്റെ പിതാവ് ആരോപിക്കുന്നത്. Breaking news, Kerala.